ಕೇರಳದ ವಳಂಜೇರಿಯಿಂದ ಲಡಾಖ್ಗೆ ಕಾಲ್ನಡಿಗೆಯ ಮೂಲಕ ಯಾತ್ರೆ ಆರಂಭಿಸಿದ ಸೈನಿಕನಾಗಿರುವ ವಲಯಂ ಕಾಟಲ್ ಅಬ್ಬಾಸ್ ಅವರು ಹಾಗೂ ಪತ್ನಿ ಶಾಯಿನಾ ಎಂಬುವರು ಕೇರಳ ಕರ್ನಾಟಕದ ಗಡಿ ಪ್ರದೇಶ ತಲುಪುತ್ತಿದ್ದಂತೆಯೇ ತುಮಿನಾಡು ಅರಬ್ ರೈಡರ್ಸ್ ಕ್ಲಬ್ ಅಧ್ಯಕ್ಷ ಹಾಗೂ ಸಾಮಾಜಿಕ ಕಾರ್ಯಕರ್ತರಾಗಿರುವ ಇಲಿಯಾಸ್ ತುಮಿನಾಡು ಅವರ ಮುಂದಾಳತ್ವದಲ್ಲಿ ಅದ್ದೂರಿಯ ಸ್ವಾಗತವನ್ನು ನೀಡಲಾಯಿತು. ಈ ಸಂದರ್ಭದಲ್ಲಿ ಕ್ಲಬ್ ಸದಸ್ಯರು, ವಿವಿಧ ಸಂಘಟನೆಗಳ ಕಾರ್ಯಕರ್ತರು ಸೇರಿದಂತೆ ಹಲವಾರು ಗಣ್ಯರು ಉಪಸ್ಥಿತರಿದ್ದರು. ಅದೇ ರೀತಿ ಉದ್ಯಾಪುರ, ಮಾಡ, ಮಂಜೇಶ್ವರ ಮೊದಲಾದೆಡೆ ಕೂಡ ಸ್ವಾಗತವನ್ನ ನೀಡಲಾಯಿತು. ದಿನದಲ್ಲಿ 25 ಕಿಲೋಮೀಟರ್ ದಿನಂಪ್ರತಿ ನಡೆಯುತ್ತಿದ್ದಾರೆ. ಇದರಂತೆ 36,000 ಕಿಲೋಮೀಟರ್ ಲಡಾಖ್ ತನಕ ಕಾಲ್ನಡಿಗೆಯಲ್ಲೇ ತಲುಪಲಿದ್ದಾರೆ. ಕಾರ್ಗಿಲ್ನಲ್ಲಿ ಯಾತ್ರೆಯನ್ನ ಕೊನೆಗೊಳಿಸಲು ಆಲೋಚಿಸುತ್ತಿರುವುದಾಗಿ ಸೈನಿಕ ಕುಟುಂಬ മാഹിതിയನ್ನ ನೀಡಿದೆ. ഞങ്ങൾ 1-ാം തീയതി മലപ്പുറം വളാഞ്ചേരിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്താണ് ഈ യാത്ര. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഇന്ന് 14ാമത്തെ ദിവസം കാസർഗോഡിൻ്റെ സ്ഥലത്തിൻ്റെ പേര് തുമിനാട് എന്ന സ്ഥലത്ത് അതാ ഇപ്പോൾ എത്തിയിട്ട് വരുന്ന ചെറിയൊരു സ്വീകരണം കിട്ടി. ഞങ്ങൾ ഇവിടുന്ന് ബോർഡർ ക്രോസ് ചെയ്യാൻ നിൽക്കുകയാണ്. തലപ്പാടി എന്ന സ്റ്റേഷനിലേക്ക് പോകും. അത് കഴിഞ്ഞാൽ അവിടുന്ന് RTPCR അതേപോലെ എന്തെങ്കിലും സ്റ്റേഷൻ ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്ന് ബോർഡർ ക്രോസ് ചെയ്യും. അപ്പം നമുക്ക് ഇതുവരെ ഒരുപാട് നല്ല സ്വീകരണം കിട്ടി. അതിലും നല്ലൊരു സ്വീകരണമാണ് ഇന്ന് ഇവിടുന്ന് നമുക്ക് തന്നത്. അപ്പം ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കേരളത്തിൻ്റെ ഒരറ്റം മുതൽ ലാസ്റ്റ് ഈ അറ്റം വരെ നമുക്ക് സ്വീകരണം നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഞങ്ങൾക്ക് ഇതൊരു മോട്ടിവേഷനാണ് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ളത്. ഇവിടുന്ന് കേരളം നമ്മളെ പുഷ് ചെയ്ത് വരികയാണ് ജമ്മു കാശ്മീരിലേക്ക് പോകാനാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതുകൊണ്ട് ഇന്ന് സ്വീകരണം തന്ന എല്ലാവർക്കും എൻ്റെ വൈഫിൻ്റെ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്താണ്.